ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മിഠായിയുമായിട്ടാണ്. ഇപ്പോൾ നമ്മൾ ചുമയും ജലദോഷം തൊണ്ടവേദനയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഒരു മിഠായി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അതിനേക്കാളും കുറച്ചുകൂടെ മെച്ചമെന്ന് പറയാം. കാരണം നമ്മൾ വീട്ടിൽ എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ പ്രിസർവേറ്റീവ്സ് അങ്ങനെ യാതൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് കാണാം. എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷൻസ് വരും. എല്ലാവരും നോട്ടിഫിക്കേഷൻസ് വന്നാൽ ഉടനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിന്നത്തെ ഈ റെസിപ്പിയിലോട്ട് കിടക്കാം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്ന കപ്പ് ഡ്രോപ്സിന് ഇവിടെ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, തൊലി കളഞ്ഞ് ഇഞ്ചി. ഇപ്പോൾ ഇഞ്ചിയുടെ സ്ഥാനത്ത് നിങ്ങൾക്ക് ചുക്കും എടുക്കാം. പിന്നെ ഒരു 10 ഗ്രാമ്പൂ, ഒരു 4-5 കുരുമുളക്, ഒരു 5-6 ഏലക്കായ ഇത്രയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചി വേണമെങ്കിൽ അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ചതച്ചെടുക്കാം. ഇതെല്ലാം ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇവിടെ ഞാൻ ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ സാധാരണ സ്റ്റീൽ കപ്പിൽ 1 കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഇനി അതിലോട്ട് നമുക്ക് ഞാൻ ആദ്യം കാണിച്ച ഇഞ്ചി, തൊലി കളഞ്ഞ ഇഞ്ചി കഴുകിയതിന് ശേഷം ഒന്ന് അരിഞ്ഞ് മിക്സിയിൽ വെച്ച് ഒന്ന് ചതച്ചെടുത്തു. ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് കൊടുത്തു. ഇനി നമുക്കിത് ഈ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇതൊന്ന് തിളയ്ക്കണം. ഇത് തിളച്ച് ഇതിൻ്റെ ഈ വെച്ച വെള്ളം ഒന്ന് പകുതിയാവുന്നവരെ നമുക്കൊന്ന് തിളപ്പിക്കാം. അതിൻ്റെ എസൻസ് ഒക്കെ നമുക്ക് നന്നായിട്ട് കിട്ടാനായി. ഇപ്പം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ വെള്ളം ഇപ്പം നല്ലപോലെ വെട്ടി തിളച്ചു. അതിൽ ചതച്ച ഇഞ്ചിയും ഗ്രാമ്പൂവും ഏലക്കായും ഇട്ട് കൊടുത്തത്, കുരുമുളകും ഇട്ട് കൊടുത്തത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം വെച്ച 1 കപ്പ് വെള്ളം ഒരു 1/2 കപ്പ് ആവുന്നത് വരെ നമുക്കൊന്ന് ഇതിനെ നന്നായി തിളപ്പിച്ച് അതിൻ്റെ എസൻസൊക്കെ നല്ലപോലെ വരത്തക്ക വിധം തിളപ്പിച്ച് പിന്നെ നമുക്കിത് അരിച്ചെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അപ്പം നമ്മൾ ആദ്യം തയ്യാറാക്കിയ 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തത് ഇപ്പോൾ 1/2 കപ്പായി. അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ 1 കപ്പ് പഞ്ചസാര നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഷുഗറിൽ നമ്മൾ ഡയറക്റ്റായിട്ട് ഇഞ്ചി എല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്മൂത്തായിട്ടുള്ള ഒരു ലിക്വിഡ് കിട്ടില്ല. അതുകൊണ്ടാണ് നേരത്തെ ഒന്ന് തിളപ്പിച്ച് എടുത്തിട്ട് അരിച്ച് ആ വെള്ളം ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഡ്രൈ ജിഞ്ചർ പൗഡറൊക്കെ ആണെങ്കിൽ ഡയറക്റ്റായി ഇതിൽ ചേർക്കാം. ഇത് നല്ലപോലെ തിളച്ചു. ഇനി നമുക്കിതൊക്കെ ഒരു പകുതി നാരങ്ങയുടെ നീര് കൂടെ കുരുവില്ലാതെ ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് റെഡിയായോ എന്നറിയാൻ വേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടിച്ചിട്ട് അതിൽ 1 ഡ്രോപ്പ് ഒന്ന് ഒഴിച്ചു നോക്കാം. അപ്പോൾ അത് നല്ല ഷേപ്പായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിയായി എന്ന് വിചാരിക്കാം. ഇതിവിടെ വന്നിട്ടുണ്ട്, എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് മതിയാക്കാം.
നമുക്കിനി മോൾഡിലോട്ട് ഒഴിക്കാം. അപ്പോൾ നമുക്കിനി ഇത് മോൾഡിലോട്ട് ഒഴിക്കാം. ഇതുപോലെ ഒരു പാത്രത്തിലോ ഒരു സാധാരണ ഒരു പ്ലേറ്റിലോ ഇതിലെങ്കിലും നമുക്ക് കുറച്ചൊന്ന് ഷുഗർ ഡസ്റ്റ് ചെയ്തതിന് ശേഷം ഒഴിക്കാം. ഇത് മുഴുവനും നമുക്കിതുപോലെ കുഴിയുള്ള പാത്രം ഉണ്ടെങ്കിൽ അങ്ങനെ, അതില്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു സ്റ്റീൽ പ്ലേറ്റിൽ ഒഴിച്ചാലും മതി. കുറച്ച് സ്പേസ് വിട്ട് ഒഴിക്കണം, ഒന്നൊന്ന് ഒഴിക്കാതിരിക്കാം. ചെറിയ മിനി ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ടാണ്. അപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് സാധാരണ ഒരു പ്ലേറ്റിൽ കുറച്ച് ഷുഗർ ഒന്ന് ഡസ്റ്റ് ചെയ്തതിന് ശേഷം പൊടിച്ച പഞ്ചസാര എന്നിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ എടുക്കാം. ഇനി ഇതിൻ്റെ പുറത്തും കുറച്ച് പൊടിച്ച പഞ്ചസാര. അപ്പോൾ ഇനി ഇതിൻ്റെ പുറത്തോട്ട് നമ്മൾ കുറച്ച് പൊടിച്ച പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അതിങ്ങനെ ഒരു അരിപ്പയിലൂടെ അത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു കുഴിയുള്ള പാത്രത്തിൽ ഒഴിച്ച് വെച്ചു. ബാക്കി വന്നത് ഇതുപോലെ പ്ലേറ്റിലാണ് ഒഴിച്ചത്. അപ്പോൾ നമുക്ക് നല്ല ഒരു ഷേപ്പ് കിട്ടിയില്ല, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയി. അപ്പോൾ നമ്മൾ അതിനെ തിരിച്ച് ഒന്ന് ഉറച്ചതിന് ശേഷം എടുത്ത് ഇതുപോലെ നല്ല ഷേപ്പ് നമുക്ക് ആക്കിയെടുക്കാം. ഒന്ന് ഉരുട്ടി നമുക്ക് നമ്മുടെ ഇഷ്ടമുള്ള ഷേപ്പിന് മാറ്റാം. എന്നിട്ട് നമ്മൾ ഷുഗർ പൗഡർ കോട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ വീണ്ടും അത് ഒന്ന് ഒട്ടിപ്പിടിക്കുന്ന അവസ്ഥയിലോട്ട് പോകും. അതുകൊണ്ട് നമ്മളിത് ചെയ്ത ഉടനെ വീണ്ടും പുറത്ത് കുറച്ചുകൂടെ നമ്മുടെ പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ആദ്യം വലിയ ഷേപ്പ് കിട്ടാതിരുന്നാൽ തിരിച്ച് രണ്ടാമത് നല്ല ഒരു റൗണ്ട് ഷേപ്പിലാക്കി എടുത്തതാണ്. അപ്പോൾ ഇനി ഇതിനെ നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലോ ബോക്സിലോ എന്തെങ്കിലും ഒന്ന് ഇട്ട് വയ്ക്കാം. ഇപ്പോൾ മിഠായി ഒഴിച്ച് വെച്ചിരുന്നത് എടുത്തു. കുറച്ച് ഷേപ്പ് ഇല്ലാതിരുന്നതിനേക്കാൾ ഒന്ന് ഷേപ്പ് കൊടുത്ത് എടുത്തു. കുറച്ച് പഞ്ചസാര കോട്ട് ചെയ്ത് കൊടുത്തു. ബാക്കി വന്ന പഞ്ചസാര നമുക്ക് ചായക്കോ എന്തിനെങ്കിലും ഉപയോഗിക്കാം, അത് വേസ്റ്റ് ആകില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്ത കപ്പ് ഡ്രോപ്സ്. നമുക്ക് ചുമയൊക്കെ വരുമ്പോൾ ഇത് വെറുതെ നമുക്ക് മിഠായി പോലെ വായിലിട്ടേക്കാം. ഇതിപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും ഇതിപ്പോൾ നമുക്ക് അറിയാവുന്ന സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.